വാൽപ്പാറയിലെ പ്രഭാത സവാരി വല്ലാത്തൊരാനന്ദമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ പ്രഭാത സുന്ദര കാഴ്ചകളാണ്. സാധാരണയായി വാൽപ്പാറയിലേക്ക് എത്തുന്ന യാത്രക്കാരുടെ വാൽപ്പാറയുടെ ചിത്രം തിരക്ക് പിടിച്ച ടൗണുകളും മാർക്കറ്റുകളും അടങ്ങുന്ന ശബ്ദമുഖരിതമായ അന്തരീക്ഷമായിരിക്കും. ഇങ്ങനെയൊരു നിശബ്ദമായ തെരുവുകളെല്ലാം ആളനക്കമില്ലാതെ നിൽക്കുന്ന ഒരു വാൽപ്പാറയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. തണുപ്പിന്റെ കാഠിന്യം കൊണ്ട് വാൽപ്പാറയിലെ കടകൾ തുറക്കാൻ കുറച്ച് സമയമെടുക്കും. നഗരം ഉച്ചയോടടുത്താൽ തിരക്കുള്ള വാൽപ്പാറയെ നിങ്ങൾക്ക് കാണാനാകും. മാർക്കറ്റ് ദിവസമായ ഞായറാഴ്ചയോ തിരക്കോട് തിരക്കായിരിക്കും. അതിരാവിലെ കിളികളുടെ പാലായനവും കണ്ട് തണുപ്പകറ്റാൻ നല്ല ചായയും കുടിച്ച് മനസ്സ് നിറച്ചു